അമ്മ ഇന്നലെ ഹെൽപ്പ് ആണോ? ഇതാണ് തിച്ചതി എന്ത് മൂർച്ചയാളാണോ നോക്കട്ടെ. പ്രത്യേകിച്ച് കുഴപ്പം ഞാൻ തോന്നുന്നു. ഓ ഏ മാറിയിക്ക അല്ലെങ്കിൽ കാണാൻ മുറിഞ്ഞാലോ. ഈ കിറ്റിനകത്ത് എന്തുവാ ഇതെന്തോ അമ്മേ സാധനം? എന്തോ തീർച്ചയായും ഇതാണോ മരുന്നേ? നാളെതാണോ അമ്മ കറിക്ക്? നാളെ മീനില്ലേ അപ്പൊ? മീനില്ലേ അമ്മേ? ഒന്നും വേണ്ടാത്തെ. ഓ പോയേക്കാം. അല്ലേ നമുക്കൊന്ന് ശല്യമായാലോ? ഇപ്പൊ എങ്ങനെയാ ഇറങ്ങുന്നേ? ഇവിടെ ചവിട്ടി ഇറങ്ങാല്ലേ? ഓ അമ്മിക്ക് സൈഡ് തരൂ, ഞാൻ ഇറങ്ങിക്കോട്ടെ. അല്ലേ വേണ്ടമ്മേ, ഞാൻ തുടങ്ങി ഇറങ്ങിക്കോളാം. അയ്യല്ല സാർ.